വെച്ചാൽ ചെറിയ ലക്ഷറി സീറ്റിംഗ് ഒക്കെയാ. അവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റേറ്റിൽ ഇവിടെ റൂം കിട്ടും. കൊള്ളാം. പഴയ ടിക്കറ്റ്. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. നമ്മളിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണ് കേട്ടോ. ഊട്ടിയിൽ ഉടങ്കമംഗലം എന്നൊക്കെയാണ് ഈ റിലേഷൻ്റെ പേര് കൊടുത്തേക്കുന്നത്. ഇവിടെ വരുന്ന ട്രെയിനിന് പ്രത്യേകത ഉണ്ട്. ഇവിടെ വരുന്ന ചെറിയ ട്രെയിൻസാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ട്രാക്സും വളരെ ചെറുതാണ്. കണ്ടോ, വളരെ ചെറിയ ട്രാക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞാൽ ഇത് ഡെഡ് എൻഡ് ആണ്. ഇവിടെ ട്രെയിൻ പുഷ്പുൾ ട്രെയിൻസ് ആയിരിക്കും. അപ്പോൾ ഇവിടെ വരുന്നു, ബാക്കിൽ നിന്ന് സെയിം റിട്ടേൺ പോകുന്നു. ഇവിടുത്തെ സ്റ്റേഷൻ കാണിക്കുവാണെങ്കിൽ ഇത്രേ ഉള്ളൂ. 9:24, 9:25 ഒരു ട്രെയിൻ ഇവിടെ വരും. അതുകൂടെ കവർ ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ഡെമോ മോഡലൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ. ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഓഫ് സീസൺ ടൈമാണ്. നേരത്തെ കണക്ക് പ്രകാരം, ഇത് പാൻഡമിക്കിന് മുന്നത്തെ കണക്ക് പ്രകാരം ഇതൊരു ഓഫ് സീസൺ ടൈമാണ്. പക്ഷെ ഇപ്പോൾ ആൾക്കാർ ഇതുണ്ടോ, ഈ ആൾക്കാരെ കണ്ടാൽ അറിയാം ഇതിപ്പോൾ സീസണാണോ സീസൺ അല്ലയോ എന്ന്. റെയിൽവേ സ്റ്റേഷൻ നിറഞ്ഞേക്കുവാണ്. റെയിൽവേ സ്റ്റേഷൻ വരെ നിറച്ച ആളാണ് അല്ലേ. അതിപ്പോൾ ഒരു ട്രെയിൻ വരുന്നതുകൊണ്ട് മാത്രമല്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു റൂം എടുക്കാൻ പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. എല്ലാ റൂമും ഫുള്ളാണ്. 6,000 രൂപയ്ക്ക് ഞങ്ങൾ കണ്ടത് ഒരു റൂം, ഒരു ചെറിയ ബാത്റൂം, ഒരു ബിലോ ആവറേജ് റൂം 6,000 രൂപ പറഞ്ഞത്. താജ് ജിഞ്ചറിൽ ഇതിൽ നല്ല റൂമുണ്ട്. 3,500 രൂപ. 5,000 രൂപയ്ക്ക് ഇതിന് നല്ല റൂം കിട്ടും. ഇവിടെ കിട്ടിയ റൂം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ട. പിന്നെ നമ്മുടെ അവസ്ഥ കൊണ്ട് എടുക്കുമായിരുന്നു, അത് വേറെ കാര്യം. അതുപോലെ നമ്മൾ പിന്നെ ഇപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ നല്ല പോലെ പ്ലാൻ ചെയ്ത് വരണം. കാരണം പണ്ടത്തെ പോലെ അല്ല ഇപ്പോൾ. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ പാൻഡമിക്കിന് ശേഷം ഭയങ്കര മാറ്റം വന്നു. ഈ ആ സീസൺ അങ്ങ് മാറുന്നില്ല. ആൾക്കാരെല്ലാം പുറത്ത് ചാടി തുടങ്ങി. ടൂറിസ്റ്റ് സീസൺ ആരംഭിച്ചു. എല്ലാവരും വീണ്ടും പുറത്തേക്കിറങ്ങാനുള്ള ആ ഒരു ടൈം കൂടിയാണ്. എനിക്ക് തോന്നുന്നുണ്ടല്ലോ, പണ്ടത്തെ സീസൺ അല്ല ഇപ്പോഴത്തെ. ആൾക്കാരുടെ മൈൻഡ് മാറി. ആൾക്കാർ പുറത്തിറങ്ങി. അതുകൊണ്ട് ജൂൺ ജൂലൈ ഇപ്പൊ സീസൺ ആയി. പിന്നെ വേറെ കാര്യം ഇവിടെ ഒറ്റ ഒരുത്തിനും മാസ്ക് കാണാനില്ല. അതുകൊണ്ട് ഞങ്ങളും വെച്ചിട്ടില്ല. അതൊന്നും കാര്യമില്ല, മാസ്ക് ഒക്കെ പണ്ടല്ലായിരുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് അത് ഇപ്പോൾ അകത്തോട്ട് കയറി കഴിയുമ്പോൾ കാണിക്കാം. അതായത് IRTCയുടെ തന്നെ സ്പെഷ്യൽ ആയുള്ള റൂംസ് ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ തിരക്കെന്ന് പറഞ്ഞത്. ഇവിടെ ഇരിക്കാൻ പോലും സ്ഥലമില്ല. ഇത് ചെറിയ റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ടല്ല ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീസൺ ചേഞ്ചിൻ്റെയാണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ റൂമിൻ്റെ കാര്യം. ഇതുണ്ടോ, മ്യൂസിയം പോരാ. ഇതാണ് ഞാൻ പറഞ്ഞ റൂമിൻ്റെ കാര്യം. ഇതുണ്ടോ, ഇതിനകത്ത് റൂം ഇപ്പോൾ ഡെയിലി റെൻ്റാണ്. റെയിൽവേ ഇത് ബുക്ക് ചെയ്യണത് ഇവിടെയാണ്. IRCTC സൈറ്റിൽ. ഇപ്പോൾ ആണ് ട്രെയിൻ വന്നു. ഇവിടെ നിൽക്കാതെ. ഇതാണ് ഒരു പ്രത്യേക ട്രെയിനാട്ടോ. ഇത് നമ്മുടെ സാധാരണ ട്രെയിൻ അല്ല. ഇത് കുഞ്ഞു ട്രെയിനാണ്, കുഞ്ഞു ട്രെയിൻ. ഇവിടുത്തെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് കൊണ്ട് പോയാലോ എന്നുള്ള പേടിയൊന്നും എൻ്റെ മോനിത് വല്ലപ്പോഴും കാണാൻ കിട്ടുന്ന അവസരം. ഇത് ഊട്ടി മെട്രോ ആണ്. ഊട്ടി മെട്രോ ട്രെയിൻ എന്ന് പറയാൻ പറ്റത്തില്ല. അവിടുന്ന് ട്രെയിൻ ഇനി ഇതിന്റെ ഫ്രണ്ടിൽ പോ കണ്ട് അങ്ങോട്ട് ഒത്തിരി ഉണ്ട്. ഇത് അങ്ങോട്ടല്ലേ വലിച്ചോണ്ട് പോകുന്നേ. അവിടുന്ന് തള്ളിക്കൊണ്ടു, അവിടുന്ന് വലിക്കും. ഇനി അതാ പറഞ്ഞു, ഇനി അവിടുന്ന് വലിക്കണ എഞ്ചിൻ കാണിക്കാം. നേരത്തെ പറഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഡെഡ് എൻഡാണ് ശരിക്കും. ഇത് ഇവിടം വരെ വന്നിട്ട് ഇവിടെ നിൽക്കുക. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വലിച്ചോണ്ട് പോവുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് എഞ്ചിൻ മാറേണ്ട കാര്യമില്ല. ഇത് ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയ പുഷ്പുൾ ട്രെയിനാണ്. ഇതാണ് ഇതിൻ്റെ എഞ്ചിൻ. ഇവിടുന്ന് ഇങ്ങനത്തെ അങ്ങ് പോണത് വലിച്ചോണ്ട് പോകും. അതെ, ഫ്രണ്ട് കാണാൻ ഡീസൽ ലോക്കോഷൻ. വളരെ കഷ്ടപ്പെട്ടാണ് ഈ സൈഡിൽ വന്നത്. കാരണം ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട്
ഇത് ശരിക്കും മെട്രോ പോലെ തന്നെ, AC ഇല്ലാത്ത മെട്രോ അല്ലേ? ഇവിടെ AC ആവശ്യമില്ല, അതൊരു പോയിന്റാണ്. ഇവിടെ തുറക്കാൻ പറ്റുമോ മച്ചാനെ? അപ്പുറേ ഉള്ളൂ, ഇവിടെ തുറക്കാൻ പറ്റില്ല കേട്ടോ. ആ പുള്ളിക്ക് മലയാളം മനസ്സിലായില്ല, മച്ചാന്ന് വിളിച്ച് പുള്ളി തെറിയാന്ന് ചോദിച്ചു തലാത്ത. പക്ഷെ ഇത് കൂണൂറാ പോകുന്ന. പക്ഷെ ഇത് മേട്ടുപ്പാളയം വരെ പോകില്ല പക്ഷേ കേട്ടോ. പക്ഷെ വേറെ കാര്യമുണ്ട്, ഇതിൽ പോണ വഴിക്ക് ഈ സൂര്യയൊക്കെ കാണും, അതാണ് ഇതിന്റെ പ്രത്യേകത. ആണല്ലേ? നമ്മള് കാറിൽ പോകുമ്പോൾ കാണും. കാറിൽ പോകുമ്പോ അത്രയും കാണൂല, ശരിയല്ലേ? കാറിൽ പോകുമ്പോ കാണാൻ പറ്റില്ലല്ലോ. അതാണ് ഇതിന്റെ സംഭവം കേട്ടോ. ഇവിടുത്തെ ട്രെയിനിന്റെ മോഡൽ എവിടെ വെച്ചിരുന്നേ? അത് ആദ്യം എടുത്ത മോഡൽ, അത് ഇതിന്റെ ഈ ട്രെയിനിന്റെ സെയിം മോഡൽ. ഇവിടുത്തെ ട്രെയിനൊക്കെ സ്പെഷ്യലാണ് കേട്ടോ. ഇത് മിസ് ചെയ്യാൻ പാടില്ല. ഇത് റെയർ ഐറ്റം. ട്രെയിൻ പോലെ അതിനേക്കാളും കുറച്ചും കൂടെ എന്താ പറയാ അഡ്വഞ്ചർ സംഭവമാണ്. അഡ്വഞ്ചർ ഒന്നുമില്ല. പോത്ത് കാടിന്റെ ഇടയിലൊക്കെ പോണേ, പോത്ത് മണിയൊക്കെ ഉണ്ട്. ആണോ? ചുമ്മാ തള്ളല്ല. കോണൂർ എവിടെ? ഇതായിരുന്നു കോണൂർ. എല്ലാം കാണാൻ പറ്റുന്നതാണ്. ഇച്ചിരി ലക്ഷറി സീറ്റിംഗ് ഒക്കെയാ. സീറ്റിങ്ങിനൊന്നും കുറവൊന്നുമില്ല. ടിക്കറ്റ് ചാർജ് എത്രയാ പോയി? നമ്മൾ വേറൊരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് എന്താണ് ട്രെയിൻ വന്നത്. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പോയി. സംഭവം ഇത്രേ ഉള്ളൂ. ഇവിടെ നമുക്ക് ബുക്കിംഗ് ഈ IRCTCയുടെ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, IRCTC കണക്ട് എന്ന് പറഞ്ഞത്. അവിടെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റേറ്റിൽ ഇവിടെ റൂം കിട്ടും. അതായത് ഇവിടെ ഓഫീസ് കാണിച്ചിരിക്കുന്നത് ജനുവരി, ഫെബ്രുവരി, ജൂൺ, മെയിൻ സത്യം ജൂൺ, ജൂലൈ ആണ്. ഇത് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ ജൂൺ, ജൂലൈ ഇപ്പോൾ ഓഫ് സീസൺ അല്ല. ജൂൺ, ജൂലൈ ഇപ്പോൾ സീസണാണ്. അതുകൊണ്ട് ഇപ്പോൾ ചെറിയ ചേഞ്ചസ് ഉണ്ടാവും. അത് നമുക്ക് നോക്കണം. പിന്നെ ഈ ഓഫീസ് ടൈം ആയതുകൊണ്ട് 800 രൂപയ്ക്ക് റൂം കിട്ടും. എക്സ്ട്രാ പേഴ്സണ് 200 രൂപ. ഇവരുടെ സീസൺ ടൈം എന്ന് പറഞ്ഞാൽ മാർച്ച്, ഏപ്രിൽ, മെയ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ. ഈ ഒക്ടോബർ, നവംബർ എന്ന് പറഞ്ഞ ടൈം ഭയങ്കര ഒരു പ്രത്യേക ടൈമാണ്. കാരണം ഈ നവംബർ, ഡിസംബർ ടൈമിൽ പകല് ഒടുക്കത്തെ ചുടും, രാത്രി ഒടുക്കത്തെ തണുപ്പുള്ള സ്ഥലമാണ് ഊട്ടി എന്ന് പറയുന്നത്. ഇവർ സീസണായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ശരിക്കും എൻ്റെ ഒരു കോൺസെപ്റ്റിലും ഇപ്പോൾ ഉള്ള നടന്നുകൊണ്ടിരിക്കുന്നതും നവംബർ, ഡിസംബർ ഇത് പറ്റിയ സമയമല്ല. കാരണം രാത്രി മഞ്ഞ് വീഴുക, ഭയങ്കര മഞ്ഞ് വീഴുന്ന ടൈമാണ് നവംബർ, ഡിസംബറിൽ. ഈ ടൈമാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴയില്ല. ജനുവരി, ഫെബ്രുവരി മഴയുണ്ട്. ജനുവരി, ഫെബ്രുവരി ചൂടുണ്ട്. ജനുവരി, ഫെബ്രുവരി നല്ല ചൂടുണ്ട്. ഏപ്രിൽ, മാർച്ച് ഇപ്പോൾ ഇവിടെ കാണിച്ചേക്കണ ഈ സമയം ഏപ്രിൽ, മാർച്ചിൽ മഴയുണ്ട്. മഴ പിന്നെയുള്ള സമയം ജൂൺ, ജൂലൈയിൽ മഴയില്ല, വലിയ വെയിലില്ല. അതൊരു 11 മാക്സിമം ഇവിടുത്തെ മിനിമം ടെമ്പറേച്ചർ വരുന്നത് 11 ഡിഗ്രി സെൽഷ്യസ് മാത്രമേ ഉള്ളൂ. ഇന്നലെ രാത്രി ഞങ്ങളൊരു 3 മണിയാകുമ്പോൾ അനുഭവിച്ചാണ്. വളരെ നല്ലൊരു ടെമ്പറേച്ചറാണ്. പക്ഷെ ആ ഒരു ടൈമിൽ മാത്രം അവിടെ ഹെവി തണുപ്പ് വരുന്നുള്ളൂ. ഇപ്പോൾ നോർമൽ ടെമ്പറേച്ചർ പോലെക്കാളും അതായത് ഇപ്പം ഒരു ചില്ലർ റൂമിൽ കയറിയ പോലെ ഒരു 20 ഡിഗ്രി, 22 ഡിഗ്രി ഒക്കെയാണ് ഈ ഒരു ടൈമിൽ. അതുകൊണ്ടാണ് ഈ സീസൺ. സാറേ ട്രെയിൻ മതിയെ മൂവായി. ഞാൻ പറഞ്ഞത് വലിച്ചോണ്ടിന് പോവാം അങ്ങോട്ട്. നേരത്തെ അവിടെ ഇങ്ങോട്ട് വന്ന് ടാറ്റാ. അപ്പോൾ അങ്ങനെ ട്രെയിൻ പോയി. ഇനി നമുക്ക് ഇപ്പോൾ റൂമിൻ്റെ കാര്യം പറഞ്ഞു. ഇനി വേറൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് പറയാനുണ്ട്. ഇതാണ് ഹെറിറ്റേജ് മ്യൂസിയം. ഉണ്ടോ? ഹെറിറ്റേജ് മ്യൂസിയം. ഇവിടെ അങ്ങനെ പൊതുവേ ഊട്ടിയിൽ വരുന്നവർ അധികം വരാത്തൊരു സ്ഥലമാണ് ഈ മ്യൂസിയങ്ങൾ. അതുപോലെ തന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ മിസ് ചെയ്യാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. അത് ഇത് പുള്ളറാണ്. പുള്ളറല്ല ഇവിടെ ഒരു സൈഡിൽ നിന്നാണ് കാണിക്കുന്നത്. എന്നാ സംഭവം വലിയ ഐഡിയ ഒന്നുമില്ല. ഗ്യാസ് ലാമ്പ്, പഴയ ഗ്യാസ് ലാമ്പ് കണ്ടോ? പാരഫിൻ ഗ്യാസ് ലാമ്പ്, പണ്ടത്തെ ഗ്യാസ് കത്തിയ ലാമ്പായിരിക്കണം. പിന്നെ ടിക്കറ്റ് ട്യൂബ്, കൊള്ളാം. പഴയ ടിക്കറ്റ് ട്യൂബ്. എൻ്റെ മോനെ, ഇത് പൊളിഞ്ഞു പോകുന്നില്ല. അതൊക്കെ പോളിഷ് വെച്ചേക്കുക. ഉണ്ടോ? സെറ്റപ്പാ തടിയിൽ. ലാമ്പൊക്കെ കത്തിപ്പോയോ? ലാമ്പിൽ താഴെ ടിക്കറ്റ് ഡേറ്റിംഗ് മെഷീൻ ഉണ്ട്. ടിക്കറ്റിൽ ഡേറ്റ് അടിക്കുന്ന മെഷീൻ, മെഷീൻ കൊണ്ട് കുത്തുന്ന മെഷീനല്ലേ, അതാണ് മെഷീൻ. പിന്നെ കോൾ ബ്ലോക്ക്, പിന്നെ പെട്രോമാക്സ് ലൈറ്റ്, ടൈപ്പ് റൈറ്റർ, പഴയ ടൈപ്പ് റൈറ്റർ, വാൾ ക്ലോക്ക്, എന്താ
എന്തോ ഒരു എന്നെ നടക്കുന്നില്ലോ. അറിയാവുന്നവർ കമന്റ് ചെയ്യട്ടെ. നമ്മളതിനെക്കുറിച്ചുള്ള പരാമർശിക്കേണ്ട കാര്യമില്ല. പിന്നെ ലാമ്പ്, ഇത് ഹാൻഡ് സിഗ്നൽ ലാമ്പ് എന്ന് പറഞ്ഞ ഐറ്റമാണ്. ഈ സാധനം വെച്ചിട്ടാണ് നമ്മൾ പണ്ടത്തെ കാലത്ത് ട്രെയിൻ വരുമ്പോൾ ലൈറ്റ് കാണിച്ചു തന്നെ. ഇപ്പോഴത്തെ മറ്റേ പരിപാടി നടക്കില്ല, പണ്ട് നടക്കില്ലല്ലോ. പിന്നെ അതിനിതൊക്കെയാണ് ഞാൻ പതിയെ കാണിക്കാം. പഴയ വെസ്റ്റേൺ ക്ലോസറ്റ് കാണാത്തത് കണ്ടുള്ളൂ. ഇതാണ് പഴയ WC. ഇത് ഇന്ത്യനും വെസ്റ്റേണും തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ നല്ല വ്യത്യാസം. ഡയൻ വാട്ടർ കണ്ടെയ്നർ, ഇത് ലൂബ്രിക്കേറ്റർ, ഓയിലൊക്കെ. അങ്ങനെ ഇത് ഒരു മൊത്തത്തിൽ പറഞ്ഞ ഒരു സിംഗിൾ റൂം മ്യൂസിയമാണ്. പക്ഷെ എന്നാലും ഇത്രയൊക്കെ ഐറ്റംസ് ഉണ്ട് ഇവിടെ. നമുക്ക് പതിയെ തിരിച്ചാലോ? അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഒരു വളരെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഈ ഊട്ടി മൊത്തം ഞാൻ കവർ ചെയ്യുന്നുണ്ട്. തിരിച്ച് ലിങ്ക് കൂടുവാണെങ്കിൽ ഇത് സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാനാണ് ഞാൻ നോക്കുന്നത്. വൈഫൈ ഉണ്ടോ? 30 minutes. അതെ, ഇവിടെ ഫാസ്റ്റ് വൈഫൈയും ഉണ്ട്. നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഐറ്റവും ഉണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതായിട്ടൊരു ഐറ്റം ഉണ്ട്. അതാണ് മറ്റേ റൂമില്ല. നമ്മുടെ നാട്ടിലെ ക്ലോക്ക് റൂംസ് ഉണ്ടല്ലോ. ഇവിടെ ക്ലോക്ക് റൂം, അതുപോലെ ഫ്രഷപ്പ് റൂം, അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഊട്ടിയിൽ കിട്ടാൻ ഭയങ്കര പാടാണ്. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ സീസൺ ടൈമിൽ ഫ്രഷപ്പ് കിട്ടില്ല, റൂം കിട്ടില്ല, ഫ്രീ അതുപോലെ ജസ്റ്റ് വരുന്ന വാഷ്റൂം ചെയ്ത് കുളിച്ച് പോകാനുള്ള സെറ്റപ്പ് കിട്ടില്ല. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ കിട്ടില്ല ഈ ഒരു സമയത്ത്. അതുകൊണ്ടാണ് നേരത്തെ പ്ലാൻ ചെയ്തിട്ട് വരണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഉള്ള പാൻഡമിക്കിന് ശേഷം എല്ലാം സീസൺ ആയിക്കൊണ്ടിരിക്കുകയായതുകൊണ്ട് പ്രശ്നമാണ്. പിന്നെ ഒരു കാര്യം കൊണ്ട് എടുത്ത് പറഞ്ഞു, ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് റെയിൽവേയുടെ അകത്തുള്ളത് ടീ കോഫി ബ്രേക്ക്ഫാസ്റ്റ് റെസ്റ്റോറൻറ്റ്. ഇത് ഞങ്ങളിപ്പോൾ രാവിലെ ഇവിടെ വന്ന് ഇവിടെ നിന്നാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഒന്നും പറയാനില്ല, നൈസ് ഫുഡാണ്. അതുപോലെ ഇവിടുത്തെ റേറ്റ് കണ്ടോ? സെറ്റ് ദോശ 40 രൂപ, ഓംലെറ്റ് 30 രൂപ, ചായ 15 രൂപ, ചപ്പാത്തി കറി എല്ലാം റീസണബിൾ പ്രൈസിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ ഫുഡ് കിട്ടുന്ന ഒരു തന്നെ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നല്ല തിരക്കുമാണ് ഇവിടെ. നേരത്തെ ടിക്കറ്റ് എടുക്കണം. നേരത്തെ ടിക്കറ്റ് എടുത്ത് പോവുക, സാധനം മേടിക്കുക, പോരുക, കഴിക്കുക, പോരുക. അവിടെ നിന്ന് കഴിക്കാം കേട്ടോ. പിന്നെ അവിടെ വാഷ്റൂമും ഉണ്ട്. വാഷ്റൂം മീൻസ് കൈയൊക്കെ കഴുകാൻ സ്ഥലമുണ്ട്. ഡെയിലി 3 ട്രിപ്പ്. എങ്ങോട്ടൊക്കെയാ? ജോയ് റൈഡ് സ്പെഷ്യൽ. ഇതാണ് ജോയ് റൈഡ് സ്പെഷ്യൽ ട്രെയിൻ എന്ന് പറഞ്ഞത്. ഫ്രം ഊട്ടി ടു കെട്ടി പാക്ക് 3 ട്രിപ്പ്. ഇത് വേറെയാ. നമ്മൾ കാണിച്ചത് 90 പോയ വണ്ടിയുടെ 9:40 ആണല്ലേ? 11:30 തിരിച്ചു വരും. അത് വേറെ ആയിരിക്കും അല്ലേ? ഓക്കെ. പിന്നെ 3 മണിക്ക് ഫസ്റ്റ് ക്ലാസ് 400, സെക്കൻഡ് ക്ലാസ് 300. അതാണ് ഇത് സ്പെഷ്യൽ ജോയ് റൈഡ് സ്പെഷ്യൽ ട്രെയിൻ എന്ന് പറഞ്ഞാൽ സ്പെഷ്യലായിട്ട് കൊടുത്തേക്കണതാണ്. ഇത് ദൂരത്തിനല്ല ഇതിൻ്റെ പൈസ, സൈഡിലെ കാഴ്ചകൾക്കാണ് പൈസ. എന്നായാലും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു ഇതാണ്, ശരിയല്ലേ? അപ്പോൾ ഗൈസ്, മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.